ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സെൻറ്റർ മെക്ടെക്. നമ്മുടെ വണ്ടി ഞാൻ ശരത്ത്, തൃശ്ശൂർ. കുട്ടികളെ, നമ്മുടെ വണ്ടി പെയിൻറ്റിങ്ങിൻ്റെ പരിപാടി, കലാപരിപാടി ഏകദേശം ഫിനിഷായി. ഇനി അവസാന ഇത് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റിങ്സൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള പരിപാടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ കോലം. ഇപ്പം നമ്മൾ പതുക്കെ അവിടുന്ന് പെയിൻറ്റിങ് സ്ഥലത്ത് നിന്ന് എടുത്ത് നമ്മുടെ എൻജിനും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നു. ആദ്യം എൻജിൻ ഫിറ്റ് ചെയ്യും, പമ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾ എൻജിനിൽ കുറേ. പിന്നെ എൻജിൻ്റെ സ്ട്രെയിനർ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അടിയിൽ സമ്പിൽ, ഇപ്പോൾ മറ്റേ ഓയിൽ സമ്പിൽ അടിയിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഓയിൽ സമ്പ് അഴിച്ച് സ്പ്ലിറ്റ് ആക്കിയിട്ട് ക്ലീനിങ്, അങ്ങനത്തെ പരിപാടികൾ ഉണ്ട്. പിന്നെ നമ്മുടെ ആക്സിലിൻ്റെ സീലുകൾ, ആക്സിൽ സീലുകൾ മാറാണ്ടായിരുന്നു. അതുപോലെ തന്നെ ആക്സിലിൻ്റെ ബൂട്ട് മാറാണ്ടായിരുന്നു. അതൊക്കെ ഉണ്ട് നിലവിൽ. പിന്നെയും ഗിയർ ബോക്സിൻ്റെ കുറേ 1-2 സീലുകൾ മാറാണ്ട്, ഷാഫ്റ്റ് സീൽ മാറാണ്ട്, അതൊക്കെ മാറി വെച്ചിട്ടുണ്ട് കേട്ടോ എൻജിൻ, ഗിയർ ബോക്സ്. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. പിന്നെ വണ്ടിയുടെ ഏകദേശം ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു. ഇതൊക്കെയാണ് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് കോലം കണ്ടോ. ഇനി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ കുറച്ച് വൃത്തിയാവും എന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് പെയിൻ്റ് അടിച്ചതെന്ന് നിങ്ങൾക്ക് ഇതുകൂടെ കണ്ടിട്ട് മനസ്സിലാവേണ്ടി നിങ്ങളൊന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തൊട്ടേ, പെയിൻറ്റിങ് നമ്മൾ എന്താ പറയുക, ധൈര്യം കൊടുത്ത് ചെയ്യിപ്പിക്കുക എന്ന് പറയില്ലേ, അവരത് നടന്നു. എൻജിൻ റൂമൊക്കെ എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് വൃത്തിയിൽ തോന്നുന്നുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഒന്ന് പറയും, അഭിപ്രായങ്ങൾ പറയും. അഭിപ്രായം നമ്മൾ സ്വീകരിക്കുന്നതാണെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. ഇനി വീൽ ഡിസ്ക് ഒന്നും ഇതൊന്നും ചെയ്യണില്ല കേട്ടോ. കാരണം വീൽ ഡിസ്ക് നമ്മൾ 4 വേറെ നല്ല വീൽ ഡിസ്ക് നോക്കിയിട്ട് മേടിച്ചിട്ട് പെയിൻ്റ് അടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി പോകുമ്പോൾ എടുത്ത് കൊണ്ടുപോകണം. അതായത് അത് പെയിൻറ്റിങ്ങിന് കൊടുക്കണം. അത് ടയർ മാറാൻ കൊടുക്കണം. ഇനി 2-4 ട്യൂബ് സെറ്റപ്പ് ആക്കണം. ഇതൊക്കെ തന്നെയാണ് ഇനി തപ്പി കണ്ടുപിടിക്കേണ്ട അവസ്ഥ. അപ്പോൾ ശരി.